സ്റ്റേഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर 2063 कासरगोड ट्रिवांड्रम वंदे भारत एक्सप्रेस थोड़ी ही देर में एलपी स्टेशन प्लेटफॉर्म नंबर 8 पर आएगी. Your attention please. Train number 20631 Kasargod Trivandrum Vande Bharat Express will arrive shortly on LP station. Platform number 1. നമ്പർ 1 മുതൽ 7 വരെ നടക്കുന്ന കേരളീയത്തിന്റെ എല്ലാവിധ ആശംസകളും. അരങ്ങൊരുങ്ങിക്കഴിഞ്ഞ കേരളത്തിന്റെ ജനകീയ മഹോത്സവത്തിന് കേരളീയം 2023 നവംബർ 1 മുതൽ 7 വരെ. കേരളീയം കേരളത്തിന്റെ മഹോത്സവം.